ഹായ്, പുതിയ റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു സീൻ റിയാക്ഷൻ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾക്ക് സജഷൻ ആയിട്ട് വന്നിട്ടുള്ള ഒരു സീൻ ആയിരുന്നു. ഇത് വേറൊന്നല്ല, നമ്മുടെ വിശ്വാസം, അതായത് നമ്മുടെ സ്വന്തം തല അജിത്തിന്റെ വിശ്വാസം എന്ന് പറയുന്ന മൂവിയിലെ ഇന്റർവെൽ സീനാണോ? യെസ്, ഇന്റർവെൽ സീനാണ്. ഇതിന്റെ ഇൻട്രോ സീൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വീണ്ടും നമുക്കൊരു സജഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇൻട്രോ സീൻ ചെയ്ത് തന്നെ സജഷൻ വന്നിട്ടായിരുന്നു. അപ്പം സജഷനോട് സജഷനാണ്. അജിത് സാറിന്റെ മൂവിയുടെ കാര്യം പറയുകയാണെങ്കിൽ അതിനകത്ത് എന്താ പറയാ, പ്രത്യേകിച്ച് ഈ മൂവിയുടെ അവസാനമൊക്കെ അങ്ങോട്ട് കരഞ്ഞൊരു മാതിരിയാവും. നമ്മൾ അതുമാതിരത്തിലുള്ള ഇമോഷണൽ മൊമെന്റ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാസ് ഉണ്ടായിരിക്കും, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ക്ലാസ്, മാസ്, ഇമോഷണൽ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു സിനിമ അല്ലെ. ഫാമിലിക്ക് വേണ്ടത് സാധനങ്ങളുണ്ട്, എല്ലാം ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് അജിത് സാറൊക്കെ കരയുന്ന സമയത്ത് നമ്മുടെ മമ്മൂക്കിനൊക്കെ പോലെയാണ് ഏകദേശം നമുക്കും കരച്ചില്ലേ കാണുന്നത്. കാരണം അത്രയും ഹെവി ആയിട്ടുള്ള ഒരാൾ കരയാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അത് വല്ലാണ്ട് എന്തോ പോലെ ആവല്ലേ കാണുമ്പോൾ. നമുക്കത് എന്തോ ഭയങ്കര ഇമോഷണൽ ആയിട്ട് ടച്ച് ചെയ്യും ആ ക്യാരക്ടർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്തെ ഈ ഒരു നെക്സ്റ്റ് സീൻ, രണ്ടാമത്തെ സീനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്റർവെൽ സീനാണ്. ഇന്റർവെൽ സീൻ നമ്മൾ ആദ്യത്തെ സീൻ, ആദ്യത്തെ ഇൻട്രോ സീൻ, രണ്ടാമത്തെ സീൻ, അങ്ങനെ രണ്ടാമത്തെ സീൻ. അപ്പൊ രണ്ടാമത്തെ സീൻ എന്ന് പറയുമ്പോൾ അതിന് ശേഷമുള്ള സീൻ അതല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ സജഷൻ തന്നതിന്റെ രണ്ടാമത്തെ സീൻ, നമുക്ക് കിട്ടിയത് സജഷൻ. വേറെ ഏതെങ്കിലും സീൻ നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സജഷനിൽ മെൻഷൻ ചെയ്യണം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നേരെ ആ ഇന്റർവെൽ സീനിലോട്ട് പോവാം അല്ലെ. ഇന്റർവെൽ ഫൈറ്റ് എല്ലാം ഉണ്ട്. തുടങ്ങാം. റെഡി അല്ലേ? എനിക്ക് വേതാളത്തിൽ ഓർമ്മ. വേതാളത്തിൽ ഇന്റർവെൽ ചെയ്തിട്ടില്ലേ നമ്മള്? വേതാളത്തിലെ ഇന്റർവെൽ ചെയ്തിട്ടില്ലേ? വിടലാമ മോളെ കാണിച്ചു കൊടുക്കുന്നത്. ഓ, മ്യൂസിക് ഇവിടെയും വരും. ആ പാട്ട് അവിടെ തന്നെ ആ ഒരു അല്ലെ കാണിക്കുന്നത് വല്ലാത്ത രീതിയിൽ അഭിനയിക്കണം. നല്ല സ്ക്രീൻ പ്രസൻസ് രണ്ടുപേരുടെ ഒരുമിച്ച് വരുമ്പോ അല്ലേ. ഈ മ്യൂസിക് തന്നെ പറയണ്ട. ചിരിച്ച് കരയിപ്പിക്കുന്നു. അതാണ് സംഭവം. സ്വന്തമായിട്ട് ചിരിക്കാണ് അവിടെ നിന്ന്. ഓ, ഇപ്പഴാണ് അതായത് എല്ലാം ഉണ്ട്, ചേർത്തിട്ടുണ്ട് കറക്റ്റ് ആയിട്ട് ചേരുവകൾ. ശിവേന്റെ അല്ലേ കേട്ടോ. புதிய கான்ஸ்டல்ல வானுங்களோட வந்து என் குழந்தைய தூக்கிட்டு போக பாத்தியா? கடைசி வரைக்கும் என்ன நம்ப மாட்டல. நான் ஊர் போறதுக்கு ரயில்வே ஸ்டேஷன்ல இருக்கேன். நடிக்காத. இப்போ நீ தாராவி ஜங்ஷன் ரோட்ல என் குழந்தைய தோத்திட்டு இருக்கேன்னு எனக்கு தெரியும். தாராவி ஜங்ஷன்ல குழந்தைய நான் தோத்து. என் குழந்தை மேல கைய வச்ச. ഉഫ്, സ്റ്റണ്ട് ബൈക്ക് പിന്നെ പറയണ്ടല്ലോ അല്ലേ. പക്ഷെ കിടിലം സീനാ അറിയത്.
ഇപ്പൊ ഒരു കിടക്കൻ കിട്ടില്ല. ആ ഒരു സീന് വേറെ. പക്ഷെ നമ്മളവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടറിയാം എന്തായാലും ഉണ്ടാവും അല്ലേ. വരുന്ന എന്ന് വെച്ചാൽ അവിടെ ഓൾറെഡി വണ്ടിയെ കാണിച്ചില്ലേ. ആ വെള്ളയും ഹെൽമെറ്റും എല്ലാം കൂടി വരുമ്പോ അതിന്റെ മേത്തോട്ടനെ കിട്ടി. എന്താണ് ആ ഷോട്ട് എന്ത് ഭംഗിയിൽ കാണിച്ചേക്കല്ലേ. മഴയും ആ ബൈക്കിന്റെ ആ ഒരു അതില് ടയറിൽ തെറിച്ചു പോലെ ശരിക്ക് അങ്ങനെ സ്പീഡിലിടുമ്പോ. ആ ബൈക്ക് അങ്ങനെ തന്നെ എറിഞ്ഞു മതി. ബീജിയം എന്തൊരു ഹെവിയാണ്. സ്ക്രീൻ പ്രസൻസ്, ആ പറയുന്ന എക്സ്പ്ലനേഷൻ. കൊറേ തല്ലണ്ട, ആകെ 1-2 തല്ലിൽ തന്നെ ആ ഒരു പവർ കാണിക്കുന്നുണ്ട്. ഈ ലുക്കാണ് മെയിൻ ആയിട്ട് അല്ലേ. അതാ ഒരു ഒരിക്കലും ആ ലുക്കിന് മാറ്റുന്നില്ല. ആ ലുക്ക് ഭയങ്കര ഹെവിയാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ അങ്ങട് തമിഴ് സംസാരിക്കുന്നുണ്ട്. കണ്ടിട്ടില്ലല്ലേ ഇതുവരെ. ഇപ്പൊ മനസ്സിലായി. അവിടെ കോൺഫിഡൻസ് കാണിച്ചണ്ട. മനസ്സിലായില്ല അവര് പാത്തിരിപ്പാറ്. കാരണം ആളുടെ സ്വഭാവം അറിയുന്നുണ്ട്. എല്ലാം സ്ലോ മോഷൻ തല്ലറിയത്. നടനല്ലേ, പക്ഷെ നന്നായിട്ട് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഗംഭീരായിട്ട്. ആ ആംഗിള് കാണിച്ചത് അവരിതാ ക്യാരക്ടറല്ലേ, അച്ഛൻ ക്യാരക്ടറായിട്ട്. ആള് നാട്ടില് ഇതിനേക്കാളും വലിയ കൊല ചെയ്ത ആളുകളാണ്. ഇതൊക്കെ കാണുമ്പോ ബോധം കിട്ടൂലേ. നേരിട്ടുണ്ടോ ടിവിയിലാണ്.
ഇനിയുള്ള ഒരു ഡയലോഗ് ഡെലിവറി ഉണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പോഴേ நீ யாரு? நான் யாருன்னு தெரிஞ்சா இந்த யுத்தமே இருக்காது. நீ சொல்றது சரிதான். தெரிஞ்சிச்சுன்னு வச்சுக்க, நீ செத்துருப்ப. செத்த போனத்தோட யாரா சண்டை போடுவா. உனக்கு என்னடா அவ்வளவு தெரியும்? ஒரு பொண்ணு மேல கைய வைக்கிறதுக்கு முன்னாடி அவளுக்கு அப்பா இருக்கா, அண்ணன் இருக்கா, தம்பி இருக்கான்னு பாக்குறியோ இல்லையோ, ஆனா அவளுக்கு ஒரு அப்பா இருந்து அம்மா இருந்து அவங்க 2 பேரும் சண்டை போட்டு பிரிஞ்சு அந்த அப்பன் தான் பொண்ணை வளர்க்க முடியலையேன்னு ஒவ்வொரு நாளும் செத்து பொழைச்சிட்டு இருக்கப்ப, அப்படிப்பட்ட பொண்ணு மேல நீ கைய வச்ச, தான் அன்பை காட்டுறதுக்காக அந்த அப்பா அடிக்க ஆரம்பிச்சான்னா ஆண்டவனை இறங்கி வந்தாலும் அவனை தடுக்க முடியாது. பேரு தூக்குதவர தேனி மாவட்டம் கொடுவலாப்பட்டி. கொண்டாட்டி பேர் நிரஞ்சனா, பொண்ணு பேர் ஸ்வேதா. ஒத்தைக்கு ஒத்த வாடா. അഡ്രസ് അടക്കം പറഞ്ഞെടുത്ത് വാടാ. ഓനെ ഇത് ഈ ഒരു സംഭവമില്ലേ, ഇതിന്റെ കണ്ണെന്നൊക്കെ എല്ലാം വരും. എല്ലാം വെച്ചാല് എന്താ പറയാ, ഈ സീനിന്റെ അവസാനത്തില്ലേ ആ ഒരു ഡയലോഗ്, ആ ടൈമിൽ ഭയങ്കര ഒരു ഗൂസ് മൊമെന്റ്സ് ആണ് ശരിക്കും. അതായത് അത്രയും ആ ഒരു ഫേസ് കണ്ടായിരുന്നു, ആദ്യം ഇമോഷണൽ കാണിച്ചു, ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു ആ ഒരു ക്യാരക്ടറിന്റെ. ഇപ്പൊ എനിക്ക് തന്നെ ഇപ്പൊ ഈ സീൻ കണ്ടപ്പം കണ്ണ് ചെറുതായിട്ട് നിറയും ചെയ്യും, അതിന്റെ കൂടെ തന്നെ ആ മാസ് ഗൂസ് ബംസ് വരികയും ചെയ്യും. രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് വരുന്ന സംഭവം. പ്രത്യേകിച്ച് ഈ ഒരു സാധനമില്ലേ, ഈ അവസാനത്തെ ഡയലോഗ്, പേട്ട ഇറങ്ങിയ സമയത്ത്, ഞാനത് പറയാൻ വന്നൊരു സംഭവമാണ്. പേട്ട ഇറങ്ങിയ സമയത്ത് പേട്ടയുടെ ട്രെയിലറിനകത്ത് ഇങ്ങനെ ഒരു ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗിന് കറക്റ്റ് ആയിട്ട് എതിർ ഡയലോഗ് അതിൻ്റെ അകത്ത് എന്തോക്കെന്ന് വെച്ചാൽ ഏകദേശം രജനി സാർ അതിൻ്റെ അകത്ത് എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതിന്റെ മറുപടി പോലെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഏകദേശം അതുപോലെ ആ സമയത്ത് രണ്ടും കൂടി ഇറങ്ങിയപ്പോൾ ഭയങ്കര ക്ലാഷ് ആയിരുന്നു. പടം ഒരുമിച്ച് ഇറങ്ങിയത്. അപ്പൊ അത് ശരിക്കും ആ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു സീനിന് തിയേറ്ററിൽ ഉണ്ടാക്കിയ ഓളം വേറെ ലെവലാണ്, പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ഒരു സംഭവം, സ്ക്രീൻ പ്രസൻസും എല്ലാം, അജിത് സാറിന് ഓരോ സ്ഥലത്ത് കാണുമ്പോഴും നമുക്ക് വരുന്നൊരു ഒരു ഇതുണ്ടല്ലോ, എന്താ പറയാ, കാരണം ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു വിഷമവും സംഭവങ്ങളൊക്കെ ഇപ്പൊ അവസാനമാണെങ്കിലും ആ ഒരു ഡയലോഗ് പറയുന്ന സമയത്ത് അതൊരു മാസ് ഡയലോഗ് ആണെങ്കിലും അതിനകത്തൊരു ഇമോഷൻ ഉണ്ട്. ആ ഒരു ഇമോഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ എന്താ പറയാ, നയൻതാര ഇത് പറയണ്ടേ, കാരണം നയൻതാര അജിത് സാറിന്റെ രണ്ടുപേരുടെയും കോമ്പിനേഷൻ കെമിസ്ട്രി എന്ന് പറയുന്നത് കാരണം രണ്ടുപേരും കറക്റ്റ് നമുക്ക് ഒരു പെർഫെക്റ്റ് ഹസ്ബൻഡ് വൈഫിനെ പോലെ കാണുന്ന ഒരു രീതിയിലാണ് നമുക്ക് അവിടെ തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ മകളായിട്ട് വന്നതും കറക്റ്റ് ആയിരുന്നു. അനിഖനെ കാണുമ്പോഴും ശരിക്കും മാത്രല്ല ഹസ്ബൻഡ് ആൻഡ് വൈഫ് ക്യാരക്ടർ കൂടാതെ തന്നെ രണ്ടുപേരും ആ ഒരു ചെറിയൊരു ശത്രുത കാണിക്കുന്നു. രണ്ടുപേരല്ല, ശത്രുതയല്ല എന്നെ പറയുന്ന ഒരു ആ ഒരു സെപ്പറേഷൻ, ഒരു ഇഷ്യൂ കാരണം, അതായത് ആ ഒരു എന്താ പറയുക, ഇത്രയും കൊലപാതകങ്ങളും സംഭവങ്ങളൊക്കെ ചെയ്യുന്ന തല്ലൊക്കെ ഉണ്ടാക്കുന്ന ഒരാളുടെ കൂടെ മകളെ വളർത്താൻ താല്പര്യമില്ലാതെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പൊ അവിടെ വരുന്നൊരു സംഭവം രണ്ടുപേരും ശരിക്കും ഭയങ്കര സ്ട്രോങ് ആണ്. അച്ഛനും രണ്ടുപേരും ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കും നമ്മൾ ചില സമയത്ത് ആയിരിക്കും ആരുടെ കൂടെ നിന്ന് പോകണം, അജിത് സാറിന്റെ കൂടെ നിൽക്കണോ അല്ലെങ്കിൽ നയൻതാര ആ ഒരു ക്യാരക്ടറിന്റെ കൂടെ നിൽക്കുന്നോ, എന്ത് ചെയ്യണം എന്നുള്ളൊരു ടോട്ടൽ കൺഫ്യൂഷനിലായിരിക്കും നമ്മൾ ഉണ്ടാവുന്നത്. പിന്നെ ആ ഒരു ഈ ഒരു സീൻ മാത്രമല്ല, ഇതിന് മുന്നേ ഉണ്ടായിരുന്ന സീനൊക്കെ എല്ലാ സീനിലും വേറെ ലെവലാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ആ ബൈക്കിന്റെ സാധനം നന്നായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം അജിത് സാർ റിയൽ ലൈഫിൽ തന്നെ ബൈക്ക് സ്റ്റാൻഡ് ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം അതൊന്നും അല്ല, ചെയ്തതൊന്നും അല്ല. പക്ഷെ ക്യാരക്ടർ ഈ ഒരു മൂവി തുടങ്ങിയിട്ടാണോ ഇനിയിപ്പോ ആ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ സംഭവങ്ങൾ വേതാളത്തിലൊക്കെ ഉണ്ടല്ലോ, കുറെ സിനിമയിലുണ്ട്. ഇതില് മാത്രല്ല, എനിക്കൊന്നും സിനിമയാണെന്ന് ഓർമ്മയില്ല കേട്ടോ. ഏതോ ഒരു സിനിമ മങ്കാത്തയാണോ ഏതോ ഓർമ്മയില്ല. പക്ഷെ കുറെ സിനിമകൾ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് വരുമ്പോഴാണ് ശരിക്ക് എന്താ പറയാ കാണുമ്പോൾ നല്ല ആ ഒരു ഹെഫ്റ്റി നമുക്ക് തോന്നുക. ആ ഒരു ലുക്കും കൂടി വരുമ്പോഴാണ് ഒരു നമ്മൾ പറയില്ലേ ഭയങ്കര ഒരു സ്ക്രീനിൽ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ വരുന്ന എല്ലാ ക്യാരക്ടേഴ്സും ആ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ തന്നെയാണ് വരുന്നത്. നമുക്കറിയാം
എന്താണ് വരുന്നത്? നമ്മുടെ സ്വന്തം തുനിവ് അല്ലേ? എന്തായാലും സീൻ അടിപൊളി, ഒരു രക്ഷയില്ല, വേറെ ഒന്നും പറയാനില്ല. വേറെ ലെവൽ സീൻ, എല്ലാം മാസം എല്ലാം. അത് ആ ശിവ എന്ന ഡയറക്ടറെ സമ്മതിക്കണം കേട്ടോ. കാരണം ആ ഒരു സംഭവം, അതായത് കമേഴ്ഷ്യൽ എലിമെന്റ്സ് കറക്റ്റ് ആയിട്ട് ചേർക്കേണ്ട സ്ഥലത്ത് ചേർത്തിട്ടുള്ള സംഭവമാണ്. പിന്നെ വില്ലനായിട്ട് ജഗപതി ബാബു അല്ലേ? ജഗപതി ബാബു പിന്നെ പറയണ്ട, ആ ഒരു ശരിക്ക് അവിടെയും ഒരു സ്ട്രോങ് വന്നല്ലേ. പക്ഷെ ഇതിന്റെ അകത്താണ് ആദ്യമായിട്ട് ജഗപതി ബാബു നമുക്ക് ചെറിയൊരു സങ്കടം തോന്നുന്നത്, കുറച്ച് ഇമോഷണൽ ഒക്കെ അവസാനത്തേക്ക്. ഇപ്പൊക്കെ നമ്മള് എന്താ പറയാ ആ ഒരു സംഭവം ഉണ്ടാകുന്നത്. പിന്നെ നമുക്കെല്ലാം മനസ്സിലാക്കാൻ അറിയില്ലേ, എല്ലാവരും ഓരോ കാര്യം ചെയ്യുന്ന സിറ്റുവേഷൻ കൊണ്ട് ഒരു റീസൺ ഉണ്ടാവും എല്ലാത്തിനും എന്നുള്ളത് കാണിക്കുന്നു. അപ്പൊ അതാണ് എന്താ പറയാ അത്രയും. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും സീൻസ് നമ്മൾ റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സീൻസ് റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഡെഫിനറ്റ്ലി കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. അപ്പൊ അത്രയുള്ളൂ. അപ്പൊ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിരുന്നു വരുന്നതായിരിക്കും. അതുവരെയും ബൈ.